പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. SMS വഴി വാട്ടർ ബിൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഇനി മുതൽ എല്ലാ കുടിവെള്ള ഉപഭോക്താക്കളും തങ്ങളുടെ മൊബൈൽ നമ്പറുകൾ വാട്ടർ അതോറിറ്റി വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യണമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇനി മുതൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അവസാന 5 മാസങ്ങളിലെ ബിൽ വിവരങ്ങളും മുൻ ഉപഭോഗ വിവരങ്ങളും അറിയാനും ഏറ്റവും പുതിയ ബിൽ ഡൗൺലോഡ് ചെയ്യുവാനും പേയ്മെൻറ്റ് നടത്തുവാനും സാധിക്കുന്നതുമായിരിക്കും. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് പുതിയ മൊബൈൽ നമ്പർ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും നിലവിലെ നമ്പർ മാറ്റുവാൻ എങ്ങനെ സാധിക്കുമെന്നും കൂടാതെ ഓൺലൈനായി വാട്ടർ ബിൽ പേ ചെയ്യുന്നത് എങ്ങനെയെന്നുമാണ്. സൈറ്റ് അഡ്രസ്സ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. സൈറ്റിൽ പ്രവേശിച്ചാൽ ഏറ്റവും മുകളിലായി രജിസ്റ്റർ ചേഞ്ച് ഫോൺ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്താണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ ചെയ്യുക വഴി നമുക്ക് ക്വിക്ക് പേ വഴി മൊബൈൽ നമ്പർ മാത്രം കൊടുത്ത് പേയ്മെൻറ്റ് നടത്തുവാനും സാധിക്കുന്നതാണ്. അതായത് കൺസ്യൂമർ നമ്പരോ കൺസ്യൂമർ ഐഡിയോ കൊടുക്കാതെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ മാത്രം ഉപയോഗിച്ച് തുടർന്നുള്ള സേവനങ്ങളും പേയ്മെൻറ്റും ഒക്കെ നടത്താൻ സാധിക്കുന്നതുമാണ്. അതിനുശേഷം വാട്ടർ ബില്ലിലെ അഡ്രസ്സിന് തൊട്ട് താഴെയായി കാണുന്ന 10 ഡിജിറ്റുള്ള കൺസ്യൂമർ ഐഡിയും വലത് സൈഡിലായി കൺസ്യൂമർ നമ്പരുമാണ് കൊടുക്കേണ്ടത്. കൺസ്യൂമർ നമ്പറിന് ആദ്യം സെക്ഷനിലെ 3 അക്ഷരങ്ങളും അതിനുശേഷം സ്ലാഷിന് ശേഷം നമ്പരും വീണ്ടും ഒരു സ്ലാഷിന് ശേഷം ഡൊമസ്റ്റിക് ആണെങ്കിൽ ഡിയും ഇൻഡസ്ട്രിയിലാണെങ്കിൽ ഐയും നോൺ ഡൊമസ്റ്റിക് ആണെങ്കിൽ എന്നും ഉണ്ടാകും. ഇവ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് മൊബൈൽ വഴിയും ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ലഭിക്കുന്ന പേജിൽ കൺസ്യൂമറുടെ പേര് കാണിക്കുകയും തൊട്ടു താഴെയായി മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേരിഫൈ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഇവിടെ പുതിയ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാനും അതേപോലെ നിലവിൽ ഒരു നമ്പർ അവിടെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പർ മാറ്റി പുതിയ നമ്പർ കൊടുക്കുവാനും നമുക്ക് സാധിക്കുന്നതുമാണ്. തുടർന്ന് ആ നമ്പറിലേക്ക് വരുന്ന 6-അക്ക OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ എന്നുള്ള ലിങ്കിൽ പ്രസ് ചെയ്യുകയാണ് പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യപ്പെടുകയും അതിനുശേഷം നമുക്ക് ലാസ്റ്റ് റെസീപ്റ്റ് എന്നുള്ള ലിങ്കിൽ പ്രസ് ചെയ്ത് നമുക്ക് ലാസ്റ്റ് മാസങ്ങളിലെ ബില്ലടച്ചതിൻ്റെ ഡീറ്റെയിൽസ് അറിയുവാനും സാധിക്കുന്നതാണ്. കൂടാതെ ക്വിക്ക് പേയിൽ ക്ലിക്ക് ചെയ്ത് ക്വിക്ക് പേ വഴി മൊബൈൽ നമ്പർ മാത്രം കൊടുത്ത് നമുക്ക് പേയ്മെൻറ്റിലേക്ക് പോകുവാനും സാധിക്കുന്നതാണ്. ഇനി പേയ്മെൻറ്റ് നടത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ക്വിക്ക് പേയിൽ പ്രസ് ചെയ്തതിന് ശേഷം നേരത്തെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് കൊടുക്കാവുന്നതാണ്. കൺസ്യൂമർ നമ്പരും കൺസ്യൂമർ ഐഡിയും കൊടുത്തും ഇങ്ങനെ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അതിനുശേഷം ലഭിക്കുന്ന പേജിൽ വ്യൂ എന്ന ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബില്ലിൻ്റെ ഡീറ്റെയിൽസ് അവിടെ വരുന്നതാണ്. തുടർന്ന് വരുന്ന പേജിൻ്റെ ഏറ്റവും അവസാനം പേ എന്നുണ്ടാകും. പക്ഷേ ഇവിടെ അഡ്വാൻസ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ പേയ്മെൻറ്റ് നടത്തിയത് കൊണ്ടാവാം. എന്തായാലും നമുക്ക് എങ്ങനെയാണ് അടയ്ക്കുന്നത് നോക്കാം. അഡ്വാൻസിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോകാം. തുടർന്ന് ലഭിക്കുന്ന പേജിൽ വലത് സൈഡിലായി മേക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻസ് എന്നുണ്ടാകും. അതിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. കൂടാതെ ആഡ് ഇമെയിൽ ID എന്നുള്ളൊരു ഓപ്ഷനും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൽ പ്രസ് ചെയ്ത് നമ്മുടെ മെയിൽ ID അപ്ഡേറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഞാനിവിടെ മേക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിനുശേഷം ബിൽ ഡെസ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മേക്ക് പേയ്മെൻറ്റ് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ്വേ ലഭിക്കുകയും ഇവിടെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, ഇൻ്റർനെറ്റ് ബാങ്കിങ്, UPI, QR കോഡ് തുടങ്ങിയ ധാരാളം പേയ്മെൻറ്റ് ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്. UPI എന്നാൽ ഫോൺപേ, ഗൂഗിൾ പേ തുടങ്ങിയ പ്ലാറ്റ്ഫോമൻ വഴി പേയ്മെൻറ്റ് നടത്തുന്നതാണ്. ഡെബിറ്റ് കാർഡ് എന്നാൽ ATM കാർഡ് തന്നെയാണ്. പേയ്മെൻറ്റിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോകൾ നേരത്തെ ധാരാളം ചെയ്തിട്ടുള്ളതാണ്. അവയുടെ ലിങ്ക് എൻ്റെ സ്ക്രീനിലും മുകളിൽ ലൈക്ക് ബട്ടണുമായിട്ടൊക്കെ കൊടുത്തിരിക്കാം. ആവശ്യമുള്ള സുഹൃത്തുക്കൾക്ക് വിശദമായിട്ട് അവിടെ വന്ന് നോക്കാവുന്നതാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് വീഡിയോ. ഹാവ് എ നൈസ് ഡേ.